കർത്താവിൽ ബഹുമാനരായ എല്ലാ ശ്രോതാക്കൾക്കും ക്രിസ്തുയേശുവിൽ ഉള്ള എൻ്റെ സ്നേഹ വന്ദനങ്ങളെ ഞാൻ പ്രകാശിപ്പിക്കുന്നു. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു വിഷയവുമായി നിങ്ങളെ സമീപിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇന്നത്തെ എൻ്റെ വിഷയം ചതിവിൽ തകർന്ന വിവാഹ ബന്ധങ്ങൾ എന്നുള്ള വിഷയമാണ്. ചതിവിൽ തകർന്ന വിവാഹ ബന്ധങ്ങൾ. ക്രൈസ്തവ ലോകത്ത് ഞാൻ ഈ സംസാരിക്കുന്ന വിഷയം ഈ കാലഘട്ടങ്ങളിൽ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു വിഷയമാണ്. നമ്മയൊക്കെ വിശ്വാസികൾ എന്നാണ് അറിയപ്പെടുന്നത്. വിശ്വാസികൾ എന്ന് പറയുമ്പോൾ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ഏതെങ്കിലും ഒരു പ്രാദേശിക സഭയിൽ കൂടി വരുന്ന ദൈവമക്കൾ എന്നാണ് സാധാരണയായി നാം അർത്ഥമാക്കുന്നത്. അങ്ങനെയുള്ള വിശ്വാസികളെ പ്രായേണ വിശ്വസ്തർ എന്നെണ്ണിയാണ് സാമൂഹിക ബന്ധങ്ങളിൽപ്പെട്ട വിവാഹം പോലുള്ള വിഷയങ്ങളിൽ ഞാനും നിങ്ങളും ഏർപ്പെടുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഏർപ്പെടുമ്പോൾ പലപ്പോഴും വിശ്വാസികൾക്ക് ഭൂഷണമല്ലാത്ത അല്ലെങ്കിൽ യോഗ്യമല്ലാത്ത നിലയിലുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കപ്പെടുകയും പിന്നീട് കരകയറാൻ ആവാത്ത നിലയിലുള്ള ദുഃഖങ്ങൾക്ക് പാത്രീഭവിക്കുകയും ചെയ്തിട്ടുള്ള പല വിവാഹ ബന്ധങ്ങളും ഉണ്ട്. ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കരുതെന്നാണ് പൊതുവേ നമ്മുടെ വിശ്വാസികളിൽ ചില ആളുകൾ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത്. എങ്കിലും ഒരു ദൈവദാസൻ എന്ന നിലയിൽ കർത്താവിൻ്റെ വചനത്തിൽ പറയുന്ന ഈ ഉപദേശ സത്യം പൊതുജനത്തിൻ്റെ അറിവിലേക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഒരു മഹാത്മാഗാന്ധി ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഇന്ത്യയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. അദ്ദേഹം വെടിയേറ്റ് മരിച്ചുപോയി. ലോകത്തിലെ പല രാഷ്ട്രങ്ങളുടെയും ഉന്നമനത്തിന് ദയവായി ടൈംലിലുള്ളവർ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സഹായിക്കണം. ഈ പ്രധാനപ്പെട്ട വിഷയം മറ്റുള്ളവർ കേൾക്കട്ടെ. ലോകത്തിലെ പല രാജ്യങ്ങളുടെയും സ്വാതന്ത്ര്യം പോലെയുള്ള അവകാശങ്ങൾ നേടിയെടുക്കുവാൻ അതിൻ്റെ മുൻപന്തിയിൽ സമര രണാങ്കണത്തിൽ നിന്നുള്ള ആളുകൾ ബലിയാടുകളായി തീർന്നിട്ടുണ്ട്. ദൈവജനത്തിൻ്റെ മധ്യയെ ഈ നിലയിലുള്ള വലിയ ചതിവുകൾ ഇന്ന് പല സ്ഥലങ്ങളിലും നടക്കുന്നു. എന്നിട്ടും അത് എന്നെ സംബന്ധിച്ച ഒരു വിഷയമല്ല. എനിക്കെന്ത് ചെയ്തും എന്നുള്ള നിലയിൽ ഏർപ്പെടുന്ന സുവിശേഷ വേലക്കാരും സഭാ പ്രതിനിധികളും വിശ്വാസികളും ഉണ്ട്. ഞാൻ സോഷ്യൽ മീഡിയയിൽ ശുശ്രൂഷ ചെയ്യുന്ന ഒരു ദൈവദാസനായതുകൊണ്ട് പല ആളുകൾ അവരുടെ ഹൃദയത്തിൻ്റെ രോദനങ്ങൾ എന്നെ അറിയിക്കാറുണ്ട്. അവയിൽ പലതും മറ്റുള്ള ആളുകളോട് പറയാൻ നിർവാഹമില്ലാത്തതാണ്. മറ്റുള്ള ആളുകളോട് പല ആളുകൾ നമ്മളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ പൊതുവിൽ പറയാൻ പ്രയാസമുള്ളതാണ്. എനിക്ക് നേരിട്ടറിയാവുന്ന പല സംഗതികളുണ്ട്. അതായത് വളരെ നിഷ്കളങ്കരായ ചില പെൺകുട്ടികൾ. ഞാനിത് പറയുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ വളരെ വേദനയുണ്ട്. കാരണം എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഞാൻ ഓമനിച്ച് വളർത്തിയ എൻ്റെ രണ്ട് മക്കൾ അവരുടെ വിവാഹത്തിന് അവരുടെ അമ്മയുടെ ഗർഭാതുരത്തിൽ അവർ ഉരുവായത് മുതൽ ദൈവം അവർക്ക് ഭൂമിയിൽ ഒരു ജന്മം നൽകിയാൽ അവരുടെ ഭാവി എങ്ങനെയായിരിക്കണം എന്നോർത്ത് ദൈവസ്വനിയിൽ കരഞ്ഞ് പ്രാർത്ഥിച്ച പേരൻസാണ് ഞാനും എൻ്റെ വൈഫ്. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും പ്രാർത്ഥിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. ഒരു മദ്യപനോ ഒരു മന്ദബുദ്ധിയോ ഒരാഭാസനോ ഒരു കൊള്ളദാധവനോ ഒരു സുബോധമില്ലാത്തവനോ അല്ലെങ്കിൽ മാനസിക വിഭ്രാന്തിയുള്ളവനോ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുമായി ഒരു വിവാഹബന്ധം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഭൗമികമായി ഏറ്റൻ്റെ ഇൻട്രപ്ഷൻ ഉണ്ട്, പ്രാർത്ഥിക്കണം. ഭൗമികമായി ഏത് ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലായാലും ഹൃദയങ്ങൾ തമ്മിൽ യോജിക്കുന്നതും
എൻ്റെ മക്കളെ ദൈവസ്നേഹത്തിൽ സ്നേഹിക്കുന്നവരും ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ അവർക്ക് കടമ്പെട്ടിരിക്കുന്ന ചെയ്യുന്നതും സർവോപരി ഹൃദയത്തിൽ വിശ്വസ്തതയുമുള്ള പുരുഷന്മാരെ ദൈവം അവർക്ക് ദാനം ചെയ്യണം എന്ന് മാത്രമേ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുള്ളൂ അല്ലാതെ കോടീശന്മാരായ ആളുകളോ വലിയ മണിമന്ദിരങ്ങളിൽ താമസിക്കുന്ന യുവാക്കന്മാരോ വലിയ വിലപിടിപ്പുള്ള കാറുകളിൽ യാത്ര ചെയ്യുന്ന യുവ സഹോദരന്മാരോ ഹൈലി എംപ്ലോയ്ഡ് ആയിട്ടുള്ള ആൾക്കാരോ ഞങ്ങളുടെ മക്കളെ വിവാഹം കഴിക്കണം എന്ന് ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്തിട്ടില്ല എന്നാൽ ഞങ്ങൾ ഒരു കാര്യം പ്രത്യേകം പ്രാർത്ഥിച്ചു ഞങ്ങൾ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ് സമാധാനത്തോടെ സന്തോഷത്തോടെ ദൈവകൃപയോടെ ക്രിസ്തുയേശുവുള്ള സ്നേഹബന്ധവും വിശ്വസ്തതയും വിശുദ്ധിയും പാലിക്കുന്ന യുവ സഹോദരന്മാരെ ദൈവമേ നീ അവർക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചു ഞങ്ങളുടെ രണ്ട് മക്കളെയും വിവാഹം കഴിക്കുമ്പോൾ ഭൗതികമായ യാതൊരു വിഷയങ്ങൾക്കും സീറോ പോയിന്റ് പോലും പ്രാധാന്യത ഒരു സുവിശേഷ വിലക്കാരായ ഞങ്ങൾ നൽകിയിട്ടില്ല എന്നുള്ളത് പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ സാക്ഷ്യം പറയും ഈ നാളുകളിൽ എൻ്റെ സോഷ്യൽ മീഡിയയിലെ ശുശ്രൂഷയിൽ എന്നെ വ്യക്തിപരമായി കോൺടാക്ട് ചെയ്ത പല യുവാക്കന്മാരും യുവതികളുമുണ്ട് അതിലേറ്റവും സങ്കടകരമായ ഈ ടൈം ലൈനിലുള്ളവർ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം നെറ്റിൻ്റെ ഇഷ്യൂ ഇവിടെ ഉണ്ട് അത് ബ്രേക്കാകാതെ പ്രാർത്ഥിക്കുകയും ചെയ്യണം അതിൽ സങ്കടകരമായ ചില വിഷയങ്ങൾ ഞാൻ പരസ്യമായി പേരുകളോ വിഷയങ്ങളോ പറയാതെ ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ് എനിക്ക് വളരെ അറിയാവുന്ന നേരിട്ടറിയാവുന്ന ചില യുവതികൾ നല്ല വിശുദ്ധ ജീവിതമുള്ള കുഞ്ഞുങ്ങൾ വിവാഹ ജീവിതം എന്താണെന്ന് പോലും ജീവിതത്തിൽ ചിന്തിക്കാൻ പോലും പ്രായമാകുന്നതിന് മുമ്പ് മാതാപിതാക്കൾ അവരുടെ വിവാഹം നടത്തി ചില യുവ സഹോദരന്മാരുമായി കൊടുത്തു അവർ വിവാഹ ജീവിതം ആരംഭിച്ചു ഏറെ ആഗ്രഹത്തോടെ താല്പര്യത്തോടെയാണ് അവരുടെ ജീവിതം ആരംഭിച്ചത് മറ്റുള്ള ഏത് യുവതികളെ പോലെയും അവർക്കും ഈ ആയുസ്സിൽ തങ്ങളുടെ ഭർത്താക്കന്മാരുടെ സമാധാനത്തോടെ സന്തോഷത്തോടെ സൗമ്യതയോടുകൂടെ ദൈവസ്നേഹവും മനുഷ്യസ്നേഹവും വൈകാരികമായ സ്നേഹവും അനുഭവിച്ച് ജീവിക്കാൻ തങ്ങളുടെ ജീവിത ശരീരവും മനസ്സും ഹൃദയവും സമർപ്പിച്ച് വിവാഹ ജീവിതത്തിൽ വന്ന പെൺകുട്ടികളാണ് പക്ഷേ ചില വഞ്ചകന്മാരായ ആളുകൾ ചില മാതാപിതാക്കൾ ചില അവരുടെ മക്കളെ മാനസിക പിരിമുറുക്കമുള്ളവരെ മാനസിക വൈകൃതമുള്ളവരെ മദ്യപശീലന്മാരായ ആളുകളെ ഒരു പക്ഷെങ്കിലും ഒരു നല്ല ശാന്തിയും സുശീലയുമായ പെൺകുട്ടിയുമായി വിവാഹം കഴിച്ചാൽ അവരുടെ മക്കൾ നന്നാകും എന്ന് ചിന്തിച്ച് ഈ വൃത്തികേടുകൾ മറച്ചു വെച്ച് ചില വിവാഹങ്ങൾ നടത്തിയിട്ടുണ്ട് ആ വിവാഹങ്ങളിൽ 20ഓ 21ഓ 22ഓ വയസ്സുള്ള പെൺകുട്ടികളെ ആ നിലയിൽ ഈ വക കാര്യങ്ങൾ മറച്ചു വെച്ച് വിവാഹം കഴിപ്പിച്ചിട്ട് വളരെ കഷ്ടിച്ചിട്ട് 1ഓ 2ഓ വർഷം ജീവിച്ച് 1ഓ 2ഓ കുഞ്ഞുങ്ങളെ കൂടെ അവർ ജനിപ്പിച്ച് അതിനുശേഷം മൃഗതുല്യമായ സമീപനം ഈ പെൺകുട്ടികളോട് ചെയ്തിട്ട് അവരുടെ ഭാവിയെ നശിപ്പിച്ചു കളഞ്ഞ ചില യുവാക്കന്മാരുണ്ട് ഈ വിവാഹങ്ങൾ ഞാൻ വിശ്വാസമണ്ഡലത്തിന് വെളിയിലുള്ളവരുടെ കാര്യമല്ല പറയുന്നത് വിശ്വാസമണ്ഡലത്തിൻ്റെ അകത്തുള്ള ആളുകളാണ് ഞങ്ങൾ പരമാർത്ഥം സംസാരിക്കുന്നു ഞങ്ങളുടെ മോന് വളരെ നല്ല യുവസഹോദരനാണ് യാതൊരുവിധമായ ഇങ്ങനെയുള്ള ലോകത്തിൻ്റെ പ്രശ്നങ്ങളും അവർക്കില്ല വളരെ മാതൃകാപരമായി ജീവിക്കുന്നയാളാണ് കൂട്ടായ്മയിലുള്ളയാളാണ് ആ പ്രസംഗിക്കുന്നവനാണ് പ്രബോധനം പറയുന്നവനാണ് സൺഡേ സ്കൂൾ പഠിപ്പിക്കുന്നവനാണ് എന്നൊക്കെ പറഞ്ഞ് നടത്തിയിട്ടുള്ള ചില വിവാഹങ്ങളാണ് ചില പെൺകുട്ടികളുടെ കണ്ണുനീർ നിരാശാപമായി അവശേഷിക്കുന്നു ഞാൻ അല്പം മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ ഒരു പ്രിയപ്പെട്ട സഹോദരൻ എഴുതി അപ്പോൾ ഈ വിവാഹം ദൈവം അറിയാതെയാണോ നടന്നത് എന്ന് എന്നോട് ചോദിച്ചു ഒരു ഭ്രാന്തൻ അല്ലെങ്കിൽ മാനസിക വിഭ്രാന്തിയുള്ളവൻ ഒരു മദ്യപാനി ഒരു ഡ്രഗ് അഡിക്റ്റ് നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് കള്ളം പറഞ്ഞ് ചതിച്ച് അവരുടെ മാതാപിതാക്കളും അവനും അവളുടെ മനസ്സിൽ നിന്ന് ഇതെല്ലാം മറച്ചുവെച്ച് അവളെ വിവാഹം കഴിപ്പിച്ചപ്പോൾ ദൈവം അറിഞ്ഞുകൊണ്ട് നിഷ്കളങ്കയായ ഈ പെൺകുട്ടിയെ ചതിച്ചു എന്ന് വിശ്വസിക്കാതൊക്കെയുള്ള വിസ്ഡം എനിക്കില്ല വേദപുസ്തകത്തില് വിവാഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ദൈവം മനുഷ്യനെ ഏൽപ്പിച്ചിരിക്കുകയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു
തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം, നന്മയും തിന്മയും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ദൈവം മനുഷ്യൻ നൽകി. ഒരു യുവ സഹോദരന് തൻ്റെ ഭാര്യയും ഒരു യുവ സഹോദരിക്ക് തൻ്റെ ഭർത്താവിനെയും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ദൈവം നൽകി. ആ തിരഞ്ഞെടുപ്പിൻ്റെ സ്വാതന്ത്ര്യത്തിന് ദൈവം കയറി കൈകടത്താറില്ല. അങ്ങനെ വരുമ്പോൾ മനുഷ്യർ റോബോട്ടായി വരും, അതായത് അവൻ അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാത്തവനായി വരും. ആ സ്വാതന്ത്ര്യം ദൈവം അനുവദിച്ചു കൊടുത്തു. അവൻ അവൻ്റെ ഇഷ്ടപ്രകാരം ഈ സ്വാതന്ത്ര്യത്തെ വിനിയോഗം ചെയ്തിട്ട് ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു ഭർത്താവിനെ വിവാഹം കഴിക്കുക. അങ്ങനെ വിവാഹം കഴിക്കുമ്പോൾ തന്നെ അവൻ പരസ്ത്രീ ബന്ധമുള്ളവനോ അവൻ മദ്യപശീലമുള്ളവനോ അവൻ വഷളനോ അവന് ഡ്രഗ് അഡിക്റ്റ് ആയവനോ അവന് മാനസികമായി വിഭ്രാന്തി ഉള്ളവനോ ആണെങ്കിൽ ആ കാര്യം മറച്ചു വെച്ച് ഈ നിഷ്കളങ്കയായ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു എന്ന് ചിന്തിക്കുക. പിന്നീട് വരുന്ന ദുരന്ത പര്യവസായിയായ കുടുംബജീവിതത്തിൻ്റെ നാടകഥ നമുക്ക് വിശ്വസിക്കുവാൻ കഴിയാത്തതാണ്. പല മാതാപിതാക്കളിലും കണ്ടുവരുന്ന ഒരു ദുഷ്ടശീലം എന്ന് പറയുന്നത് വഷളന്മാരായ തങ്ങളുടെ മക്കളെ നിർമ്മലരായ നിഷ്കളങ്കരായ പെൺകുട്ടികളുമായി വിവാഹം കഴിപ്പിച്ച് ഏൽപ്പിച്ച ശേഷം ഈ പെൺകുട്ടികൾ ഈ വഷളന്മാരുടെ വഷളത്വത്തിന് കീഴ്പ്പെട്ട് അനുസരിച്ച് വായു പൊത്തി ജീവിച്ചുകൊള്ളണം എന്ന് ശാഠ്യം പിടിക്കുന്ന മാതാപിതാക്കൾ, ജീവൻ പോയാലും തങ്ങളുടെ മകന്റെ ഭാഗത്തെ തെറ്റുകൾ ഇന്നതാണ് എന്ന് സമ്മതിക്കാൻ മനസ്സിലാത്ത മാതാപിതാക്കൾ, അപ്പോൾ തന്നെ അവർ വിശ്വാസികളായിരിക്കുന്നു. ഇങ്ങനെയുള്ളവരെ എങ്ങനെ വിശ്വാസികൾ എന്ന് നമുക്ക് പറയാൻ സാധിക്കും? ചതിയന്മാർ, വഷളന്മാർ, വക്രഹൃദയമുള്ളവർ, നിർമ്മലതയില്ലാത്തവർ, മനസ്സിലും ഹൃദയത്തിലും അശുദ്ധി സൂക്ഷിക്കുന്നവർ എന്നല്ലാതെ അങ്ങനെയുള്ള ആളുകളെ നമുക്ക് നാമനിർദ്ദേശം ചെയ്യാൻ സാധിക്കില്ല. അനേക ക്രിസ്തീയ ഭവനങ്ങളിൽ ഈ കഴിഞ്ഞ നാളുകളിൽ ഇതുപോലുള്ള ദുരന്തപര്യവസായിയായ നാടക കഥകൾ അരങ്ങേറിയിട്ടുണ്ട്. എനിക്കറിയാവുന്ന ഡസനിലധികം പെൺകുട്ടികൾ ഭർത്തൃപീഡന നിമിത്തം, ഭർത്താവിൻ്റെ ദുഷ്സ്വഭാവം നിമിത്തം, മ്ലേച്ഛത നിമിത്തം, പരസ്ത്രീ ബന്ധം നിമിത്തം, മാനസിക വൈകൃത നിമിത്തം, ഡ്രഗ് അഡിക്ഷൻ നിമിത്തം, മദ്യപാനശീലം നിമിത്തം ഹൃദയം തകർന്ന്, ജീവിതം തകർന്ന് ഒറ്റപ്പെട്ടവരായി കഴിയുന്ന ജീവിത കഥ എനിക്കറിയാം. ഈ മിടുക്കന്മാർ ചെയ്യുന്ന വേറൊരു പണികളുണ്ട്. ഇത് തുറന്ന് പറയുന്നതിൽ എന്നോട് ഖേദിക്കരുത്, ആൾക്കാർക്ക് ചിലപ്പോൾ പ്രയാസമുണ്ടാകും. കാര്യം എന്നെ പൊതുവേ സോഷ്യൽ മീഡിയയിൽ ആൾക്കാർക്ക് ഇഷ്ടമല്ല, ഞാൻ ഈ ഉള്ള കാര്യം പറയുന്നു എന്നുള്ളതാ വിഷയം, അല്ല ആരുടെയും മോഷിച്ചതും തല്ലിയതും ഒന്നുമല്ല. ഒന്നോ രണ്ടോ മൂന്നോ വർഷത്തിൻ്റെ ഉള്ളിൽ ഇവൻ നല്ല വെള്ള ചമഞ്ഞ് രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളെ കൂടെ ഈ കുഞ്ഞുങ്ങൾക്ക്, ഈ സ്ത്രീ ഈ പെൺപിള്ളേർക്ക് ജനിപ്പിച്ചു കൊടുക്കും. അവസാനം ഇവൻ്റെ വഷളത്വമുള്ള ജീവിതത്തിൻ്റെ ഭയാനകമായ ഇത് ജീവിക്കാൻ കഴിയാതെ ഈ പെൺകുട്ടികൾ നിരാലംബരായി നിസ്സഹായരായി ഈ രണ്ട് കുഞ്ഞുങ്ങളെയും ഒക്കത്തെടുത്ത് ജീവിതത്തിൻ്റെ സകല കണ്ണുനീരും കഷ്ടവും സഹിച്ച് അവർ ജീവിക്കേണ്ട ഗതികേട് അവർക്കുണ്ടാകും. സമൂഹത്തിൽ ഇത് ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ പ്രയാസമാണല്ലോ എന്നോർത്ത് സകല നെടുവീർപ്പും സങ്കടവും അവർ ഹൃദയത്തിൽ കടിച്ചമർത്തി അവർ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടേ ഇരിക്കും. ആരോടും നിങ്ങളുടെ സങ്കടങ്ങൾ പറയുകയില്ല. എന്നിട്ടും അങ്ങനെയുള്ള ആളുകളെ വളരെ കിരാതമായ നിലയിൽ മാനസികമായി പീഡിപ്പിക്കുകയും അവരെ മാനസിക വൈകൃതങ്ങൾ കൊണ്ട് നിരന്തരമായി വേട്ടയാടുകയും അവരുടെ മനസ്സിനെ സ്വസ്ഥത നശിപ്പിക്കുകയും അവരെ ഇല്ലായ്മയും ചെയ്യുന്ന യുവ സഹോദരന്മാർ. ഞാൻ ഈ സമീപകാലത്ത് ഒരു ഇങ്ങനെയുള്ളൊരു യുവ സഹോദരനുമായി ഒരു ഇൻ്റർവ്യൂവിന് അവസരമുണ്ടായി. അദ്ദേഹത്തിൻ്റെ പറച്ചിൽ കേട്ടുകഴിഞ്ഞാൽ പാലാഴി കടഞ്ഞെടുത്ത പഞ്ചാമൃതം കൊണ്ടുണ്ടാക്കിയ ദോശ, അമൃത് കൊണ്ടുണ്ടാക്കിയ ദോശ രുചിക്കുന്ന പോലാണ് ഇദ്ദേഹം വർത്തമാനം പറയുന്നത്. പക്ഷേ ഇതൊന്ന് ഷെയർ ചെയ്ത് സഹായിക്കണേ, സഹോദരന്മാർ ഷെയർ ചെയ്ത് സഹായിക്കണേ. ടൈം ലൈനിൽ നിന്ന് പാലാഴി കടഞ്ഞെടുത്ത പഞ്ചാമൃതം കൊണ്ട് ദോശ ഉണ്ടാക്കിയ അമൃത രുചിയിലാണ് ഇവർ അവരുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്നത്. ഡബിൾ പേഴ്സണാലിറ്റികളാണ് ഇങ്ങനെയുള്ള ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്വന്തം ഭാര്യയോട് ടെലിഫോണിൽ സംസാരിക്കുമ്പോൾ തന്നെ പരസ്ത്രീയോടുകൂടെ ലോഡ്ജിലെ മെത്തയിൽ കിടക്കുകയും അവളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്ന വഞ്ചകന്മാർ, അങ്ങനെയുള്ളവരെക്കുറിച്ച് നമ്മൾ പത്രത്തിൽ വാർത്തകൾ വായിച്ചിരുന്നു. മനഃശാസ്ത്രം പഠിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഡ്യുവൽ പേഴ്സണാലിറ്റികളെ നമുക്ക് കാണാൻ കഴിയും. അതായത് ഒരിക്കലും ഞാൻ ഒരു പത്രത്തിൽ വായിച്ചതാണ്,
ഒരു വലിയ പ്രമുഖ പ്രമുഖനായ ഒരാൾ ഒരു വലിയ ബിസിനസ്സുകാരനാണ് അവനെ ഇന്ത്യയിലെ ഒരു പ്രശസ്തമായ ഒരു സിറ്റിയിൽ അവനെ വേറൊരു സ്ത്രീയുമായി അവൻ്റെ ശരീരം പങ്കിടുകയാണ് പങ്കിടുമ്പോൾ തന്നെ ആ ആ മ്ലേച്ഛത അവൻ ഹോട്ടലിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ അവൻ കിടക്കുന്ന കിടക്കയിൽ നിന്ന് അവൻ്റെ ഭാര്യയെ വിളിച്ച് എൻ്റെ കരളെ എൻ്റെ ലിവറെ എന്നൊക്കെ പറഞ്ഞ് അവളെ വളരെ ആശ്ലേഷിച്ചുകൊണ്ട് സംസാരിക്കുന്നു ഇങ്ങനെയുള്ള ആളുകളെയാണ് ഡ്യുവൽ പേഴ്സണാലിറ്റി ഉള്ളവർ എന്ന് പറയുന്നത് അതായത് രണ്ട് ഇരുവിധ വ്യക്തിത്വ സ്വഭാവങ്ങളുള്ള ആളുകൾ മനഃശാസ്ത്ര വിദഗ്ധരായ ആളുകൾക്ക് ഇങ്ങനെയുള്ള ആളുകളെക്കുറിച്ചൊക്കെ അറിയാം ഇങ്ങനെ വഞ്ചകന്മാരായ യുവസഹോദരന്മാരെ വഞ്ചനയ്ക്ക് പാത്രീഭവിച്ച് ജീവിതം ഹോമിക്കപ്പെട്ട പല യുവതികളും നമ്മുടെ നാട്ടിലുണ്ട് പെൺകുട്ടികൾ പൊതുവെ അവരുടെ ജീവിതം അവരുടെ ശരീരം വേറൊരു പുരുഷനുമായി അവർ ഷെയർ ചെയ്ത ശേഷം ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളും ഉണ്ടായ ശേഷം ഇതുപോലെയുള്ള ചതിവുകൾക്ക് പാത്രീഭവിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർ അറിയുന്നത് അവരുടെ ആത്മാഭിമാനത്തിനും അവരുടെ അന്തസ്സിനും തകരാറുണ്ട് എന്നുള്ളത് കൊണ്ട് അവരുടെ സകല ദുഃഖവും ഹൃദയത്തിൽ അടക്കി ജീവിക്കുന്ന ധാരാളം പെൺപിള്ളേരുണ്ട് ഞാൻ ഒരു കാര്യം നിങ്ങൾ പറയാം ഈ കാലഘട്ടത്തിലെ വിശ്വാസികൾ എന്ന് പറയുന്ന നല്ലൊരു പങ്കാളികളും റോമാലേഖനം 10-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യങ്ങൾ വായിച്ച് രക്ഷിക്കപ്പെട്ടവരാണ് സിംഹഭാഗവും വേർപെട്ട സമൂഹങ്ങളായ പെന്തക്കോസ്തലും ബാപ്റ്റിസ്റ്റിലും ബ്രദറിലും കുടുംബപരമായി ജനിച്ച് വീണ്ടും ജന്മം പ്രാപിക്കാതെ സ്നാനപ്പെട്ട് കൂട്ടായ്മയിലായിത്തീർന്ന യുവതി യുവാക്കന്മാരാണ് ഇവർ ഒരു പ്രായമായി കഴിയുമ്പോൾ ഇവർക്ക് വിവാഹം കഴിക്കണം ഏതെങ്കിലും നിലയിൽ 4 കാശ് കയ്യിൽ ഉണ്ടാക്കാൻ കഴിയണമെങ്കിൽ ഒരു നേഴ്സിനെയോ അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട ആ പ്രൊഫഷനുള്ള ആളുകളെയോ വിവാഹം കഴിക്കണം അതിന് അവർ വേണ്ടുന്ന അടവുകളെല്ലാം ശ്രമിക്കും രക്ഷിക്കപ്പെട്ടാന്ന് ചോദിച്ചാണെന്ന് പറയും പ്രബോധനം പറയുമെങ്കിൽ അത് പറയും പ്രാർത്ഥിക്കണമെങ്കിൽ അത് പ്രാർത്ഥിക്കും സ്തോത്രാഴ്ചയാണെങ്കിൽ സ്തോത്രാഴ്ച എടുക്കും സൺഡേ സ്കൂളിൽ വ്യാപൃതരാണെങ്കിൽ അത് സൺഡേ സ്കൂൾ ക്ലാസ് എടുക്കും അപ്പോൾ തന്നെ എല്ലാ ചതിവും വഞ്ചനയും ഹൃദയത്തിൽ താലോലിച്ചുകൊണ്ട് സ്വന്തം ഭാര്യയോടും ജീവിത പങ്കാളിയോടും തന്നെ ഈ അവിശ്വസ്ത കാണിക്കും ഇങ്ങനെ അവിശ്വസ്ത കാണിക്കുന്ന യുവ സഹോദരന്മാർ അപ്പോൾ എന്നോട് ഒരാൾ ചോദിച്ചു ഇന്ന് അടങ്ങ് ഈ യുവ സഹോദരിമാരെ ചതിച്ച കാര്യത്തെക്കുറിച്ച് എനിക്ക് എത്രയോ ആളുകളെ അറിയാം അങ്ങനെ ഉള്ള കാര്യങ്ങൾ മറച്ചു വെച്ച പെൺകുട്ടികൾ പുരുഷന്മാരെ ചതിച്ചതും എനിക്കറിയാം ഞാൻ ഇവിടെ അതിന് യാതൊരു വിധമായ ഈ മുഖവ്യത്യാസവും കാണിച്ചിട്ടില്ല മുഖപക്ഷവും കാണിച്ചിട്ടില്ല അങ്ങനെയുള്ള വൈകൃതങ്ങളിൽ അല്ലെങ്കിൽ മാനസിക വിഭ്രാന്തിയോ അല്ലെങ്കിൽ സ്വഭാവത്തിൽ അശുദ്ധിയോ പരപുരുഷ ബന്ധമോ ഉള്ളൊരു പെൺകുട്ടി അവള് ഒരു നിർമ്മലനായിരിക്കുന്ന യുവ സഹോദരനെ അവൾ വളരെ പവിത്രയാണ് പരിഭാവനയാണ് എന്നുള്ള ഇംപ്രഷൻ നൽകി വിവാഹം കഴിച്ചാൽ അതും തെറ്റാണ് മാന്യമായി ജീവിക്കാത്ത യുവ സഹോദരൻ ഒരു യുവതിയെ ആ നിലയിൽ വഞ്ചിച്ച് വിവാഹം കഴിച്ച് അവളുടെ ജീവിതത്തെ നശിപ്പിച്ചാൽ അതും വാസ്തവത്തിൽ ഗുരുതരമായി തെറ്റാണ് സമീപകാലത്ത് ഞാൻ എൻ്റെ മൂത്ത മോടെ പ്രായമുള്ള എൻ്റെ മൂത്ത മോക്ക് 34 വയസ്സുണ്ട് 34 വയസ്സ് പ്രായമുള്ള ഒരു യുവതി ഈ നിലയിൽ പ്രയാസം അനുഭവിക്കുന്ന ഒരു യുവതിയുമായി സംസാരിക്കാൻ എനിക്കും എൻ്റെ കുടുംബത്തിന് വരികയായി യുവതിയുടെ പേരും നാളുമൊന്നും ഞാൻ പറയുകയില്ല അത് സോഷ്യൽ മീഡിയയിൽ പറയുന്നത് ശരിയല്ല ഒരു വിശ്വാസ ഭവനത്തിൽ വളരെ മാന്യമായി ജനിച്ച പെൺകുട്ടിയാണ് ബാല്യം മുതലേ സൺഡേ സ്കൂൾ പഠിച്ചവളാണ് ദൈവവചനം നന്നായി സാച്ചുറേറ്റ് ചെയ്യപ്പെട്ടവളാണ് വളരെ മാന്യമായി ജീവൻ നയിച്ചയാളാണ് ആരുടെയും സാക്ഷി ആവശ്യമില്ല നേരിട്ടറിയാം വളരെ മാന്യമായി ജീവിച്ചയാളാണ് ജീവിത വിശുദ്ധിക്ക് വളരെ പ്രാധാന്യം നൽകിയ പെൺകുട്ടിയാണ് അവളുടെ വളരെ ബാല്യത്തിൽ അവൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവളുടെ മാതാപിതാക്കൾ അവളെ വിവാഹം ചെയ്തു മൂക്കൊടിയനും വഷളനും പരസ്ത്രീ ബന്ധമുള്ളവനും മനോവിഭ്രാന്തി ഉള്ളവനുമായ ഒരു യുവ സഹോദരൻ മൃഗങ്ങൾ അവരുടെ ചേഷ്ടയിൽ ഏർപ്പെടുന്ന പോലെയാണ് ഈ പെൺകുട്ടിയോട് അവൻ ഏർപ്പെടുന്നത് അവളുടെ ഹൃദയത്തിൻ്റെ വേദനകൾ അവളെ എന്നോടും എൻ്റെ ഭാര്യയോടും തുറന്നു പറഞ്ഞു കേട്ടപ്പോൾ വളരെ സങ്കടം തോന്നി കാര്യം എൻ്റെ മൂത്ത മോടെ പ്രായമാണ് എൻ്റെ മൂത്ത മകളെപ്പോലെ ഞാൻ അവളുടെ സങ്കടങ്ങളൊക്കെ അവളെ തുറന്നു കേട്ടു പല പ്രാവശ്യം ഞാൻ അവളെ കണ്ടിട്ടുണ്ടെങ്കിലും ഇതൊന്നും അവൾ പറഞ്ഞിരുന്നില്ല നമ്മുടെ ഹൃദയത്തിൻ്റെ അന്തർഭാഗത്ത് രൂഢമൂലമായി കിടക്കുന്ന ഈ സങ്കടങ്ങൾ അണപൊട്ടിയിടുന്ന പോലെ അവൾ എന്നോട് പറഞ്ഞു
എൻ്റെ വൈഫും ഞാനും ഒന്നിച്ചാണ് അവളെ സമീപിച്ചത്. വളരെ ചതിവാണ്, വളരെ വഞ്ചനയാണ്. ആ മാതാപിതാക്കൾക്ക് അവരുടെ മകൻ വഷളനായിരുന്നു അറിയാമായിരുന്നു. ആ മകന് മനോവിഭ്രാന്തിയുള്ള ആളാണെന്ന് ആ മാതാപിതാക്കൾക്ക് അറിയാമായിരുന്നു. അറിയാമായിരുന്നിട്ടും ആ വിഷയം മറച്ചു വെച്ച് യാതൊരു പ്രശ്നവും ഇല്ലാത്ത ഒരു യുവസോ നിലയിൽ ആ വിവാഹം നടത്തി. രണ്ടു വർഷം പോലും ആ കുഞ്ഞിനെ ഒന്നിച്ച് ജീവിക്കാൻ കഴിഞ്ഞില്ല. ഇതിനകത്ത് തന്നെ കുട്ടികളുമുണ്ടായി. സങ്കടകരമാണ് ആ കുട്ടിയുടെ ജീവിതം. ഇത് ഒരു ഉദാഹരണം മാത്രം ഞാൻ പറയുന്നു എന്നേ ഉള്ളൂ. അങ്ങനെ എത്ര വിവാഹങ്ങൾ വിശ്വാസികളിൽ നടക്കുന്നുണ്ട്. മനോരോഗത്തിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ മനോരോഗത്തിന് മരുന്ന് കഴിക്കുന്നു എന്നുള്ള കാര്യം വെളിപ്പെടുത്താതെ അല്ലെങ്കിൽ പറയാതെ വിവാഹം കഴിച്ചാൽ ചിലപ്പോൾ മനോരോഗം മാറും എന്ന് പറഞ്ഞ് വിവാഹം കഴിച്ച് നിഷ്കളങ്കരായ പെൺകുട്ടികളെ ചതിച്ച ഈ ബോയ്സുകളും അതുപോലെ അവരുടെ മാതാപിതാക്കന്മാരും. ഈ പാർട്ടികൾ ഞായറാഴ്ച രാവിലെ വന്നിച്ച് പരമാർത്ഥമുള്ള ഹൃദയത്തോടെ ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നുള്ള സങ്കീർത്തനം വായിച്ച് ദൈവം പോലും ഇവരെ തൊഴുതുപോകത്തക്ക നിലയിൽ ഇവർ സ്തോത്രം ചെയ്യുകയും പ്രസംഗിക്കുകയും ചെയ്യും. എന്തൊരു ചതിവാ. 52 സംഖ്യയിൽ ദാവീദ് പറയുക, ചതിവ് ചെയ്യുന്നവനെ മൂർച്ചയുള്ള ശവരക്കത്തി പോലെ നിന്റെ നാവ് ദുഷ്ടത വകഞ്ഞ് ഉണ്ടാക്കുന്നു. മുഖത്തിരിക്കുന്ന മീശ ശവരക്കത്തി കൊണ്ട് വടിച്ച് ഒരു ഭാഗത്തേക്ക് കൂടുന്ന പോലെ ഇവൻ്റെ നാവ് പാഞ്ചാലി വർത്താനം കൊണ്ട് വക്രത വകഞ്ഞുണ്ടാക്കുക. അങ്ങനെയുള്ള ചതിവുകൾ ചെയ്ത പല ആളുകളെയും നമുക്കറിയാം. 38 വയസ്സുള്ള ഒരുവൻ 26 വയസ്സേ ഉള്ളൂ എന്ന് പറഞ്ഞ് 23 വയസ്സുകാരിയെ വിവാഹം കഴിച്ച എനിക്കറിയാം സംഭവം. 38 വയസ്സുണ്ട്. 23 വയസ്സുള്ള പെൺകുട്ടി 38 വയസ്സുകാരി, എനിക്ക് 26 വയസ്സേ ഉള്ളൂ എന്ന് പറഞ്ഞ് വിവാഹം കഴിച്ചു. എന്തൊരു ചതിവാണ്. മക്കളില്ല. പ്രിയപ്പെട്ടവരെ, ഇതാണോ വാസ്തവത്തിൽ രക്ഷയെന്ന് പറയുന്നത്? രക്ഷിക്കപ്പെട്ട ദൈവമക്കളുടെ സ്വഭാവം ഇതാണ്. ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്ന രോഗങ്ങൾ സാധാരണയായി മനുഷ്യർക്ക് വരാറുണ്ട്. ഇപ്പം ഈ ആധുനിക കാലത്ത് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്ന രോഗങ്ങൾ പലതുമുണ്ട്. ഒരു വിവാഹം ആലോചിച്ചിട്ട് എനിക്ക് ഇന്നപോലെ അസുഖമുണ്ട്, ചികിത്സിച്ചാൽ ഭേദമാക്കാൻ കഴിയുന്ന എന്ന് പറഞ്ഞ് ആ പെൺകുട്ടിക്കോ അവരുടെ വീട്ടുകാർക്കോ ആ വിവാഹം സമ്മതമാണെങ്കിൽ നടത്തുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാര്യം അവരെ പരസ്പരം ഉള്ള ധാരണയോടെ അറിവോടുകൂടി ആ വിവാഹം നടത്തുകയാണ്. എന്നാൽ മരണകരമായ ക്യാൻസർ, മാനസിക വിഭ്രാന്തി, ഇങ്ങനെയുള്ള രോഗലക്ഷണങ്ങൾ ഉണ്ടായിരിക്കുകയും ആ രോഗങ്ങൾ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയാതിരിക്കുകയും അപ്പോൾ തന്നെ അത് മറച്ചു വെക്കുകയും ചെയ്തിട്ട് യാതൊരു പ്രശ്നവുമില്ലാത്തവരെ പോലെ വിവാഹം നടത്തി പിന്നീട് നിഷ്കളങ്കയായ ആ പെൺകുട്ടിയുടെ ജീവിതത്തെ സമൂലമായി നശിപ്പിച്ചു കളയുക എന്ന് പറയുന്നത് അക്ഷന്തവ്യമായിരിക്കുന്ന വഞ്ചനയും അപരാധവുമാണ്. ഒരു ആനിലയിലൊരു പെൺകുട്ടിയെ ഒരു പുരുഷനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചാൽ അതും അക്ഷന്തവ്യമായ അപരാധമാണ്, അല്ലെന്ന് ഞാൻ പറയുകയില്ല. അങ്ങനെയുള്ള സംഭവങ്ങൾ എനിക്കറിയാം. ഞാനും പല സമയത്തും വിവാഹമോഹത്തിനെതിരായി അതിശക്തമായി സംസാരിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ വേറൊരു കാര്യം ഞാൻ പറയാം. യാതൊരു തകരാറുമില്ലാത്ത ഒരു പുരുഷനെ ഈ നിലയിൽ മാനസികമായി വിഭ്രാന്തിയുള്ള ഒരു പെൺകുട്ടിയുമായി ചതിച്ച് വിവാഹം കഴിച്ചിട്ട് ഭാര്യ ഭർത്താക്കന്മാരുടെ നിലയിൽ ഒരു ദിവസം ഒന്നിച്ചു താമസിക്കാൻ കഴിയാത്ത വൈകൃതമുണ്ടായിട്ട് ദൈവം വരെ കൂട്ടി യോജിപ്പിച്ചതാ, മര്യാദയ്ക്ക് ജീവിച്ചോണം എന്ന് പറഞ്ഞാൽ ആ സയൻസ് മനസ്സിലാക്കുവാൻ എനിക്ക് സാധിക്കുന്നില്ല. ഇവിടെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുള്ള വിഷയങ്ങളിൽ അല്പം ഒരു വ്യതിചലനം ഉണ്ടായിരുന്നത്. അപ്പം ചില ആൾക്കാർ വേണമെന്ന് പറയും, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇദ്ദേഹം വിവാഹമോചനത്തിനെതിരായിട്ട് ശക്തമായി സംസാരിച്ചിട്ടുള്ള സഹോദരനാണ്, ഇപ്പോൾ എന്തോ പറ്റി മാനസാന്തര ബില്ല് ഉണ്ടായോ എന്ന് പറഞ്ഞ് ഇപ്പോൾ ചില ആളുകൾ എൻ്റെ അടുത്ത് വരും. നമ്മൾ ചിന്തിക്കുന്നത് ഏത് ചതിവിലൂടെയും ഏത് വഞ്ചനയിൽ കൂടെയും ഏത് വക്രതയിൽ കൂടെയും വിവാഹം നടത്തിയാൽ അത് ദൈവം യോജിപ്പിച്ചാണ്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ, ഒരു തികഞ്ഞ മദ്യപാനിയും ഒരു ധാർമ്മിക ജീവിതത്തിൽ വഷളനും പരസ്ത്രീ ബന്ധത്തിൽ മുഴുകിയിരിക്കുന്നതുമായ യുവാവിനെ ഒരു പുരുഷൻ ആരാണെന്ന് ലോകത്തിൽ ഒരിക്കൽ പോലും ശാരീരികമായി അറിഞ്ഞിട്ടില്ലാത്ത ഒരു യുവ സഹോദരിയുമായി
ദൈവം തമ്പുരാൻ കൂട്ടിച്ചേർക്കും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ വിശ്വസിക്കുന്നില്ല. ദൈവമല്ല അവരെ കൂട്ടിച്ചേർത്തത്, അവരുടെ മാനുഷികമായ വീക്ഷണങ്ങളോ കാഴ്ചപ്പാടുകളോ ആണ്. മാനുഷികമായ വീക്ഷണങ്ങളോ കാഴ്ചപ്പാടുകളോ കൊണ്ട് അവർ തന്നെ ആലോചിച്ച് അവർക്ക് തന്നെ യോഗ്യമെന്ന് തോന്നിയിട്ട് അവർ തന്നെ ചില പ്രത്യേക മാനദണ്ഡങ്ങൾ വെച്ച് അവർ വിളിച്ചുകൂട്ടി അവരാലോചിച്ച് ഈ വിവാഹം അവർ ക്രമീകരണം ചെയ്തിച്ച് അവർ പറയും മുന്നോട്ട് ഇതിനകത്ത് കുറിക്കത്തടിക്കും, ഗോഡ് വില്ലിങ് സോ ആൻഡ് സോസ് മാരേജ് വിൽ ബി കണ്ടക്റ്റഡ് ഇൻ സച്ച് ആൻഡ് സച്ച് ഡേ. നീയാണ് ആലോചിച്ചത്, നീയാണ് നോംസ് വെച്ചത്, അതായത് ഇന്ന വിവാഹം ഇന്ന പോലെ ആയിരിക്കണമെന്ന് നോംസ് വെച്ചത് നീയാണ്, ആലോചിച്ചത് നീയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോ ദൈവത്തിനോ ഈ കാര്യത്തിൽ യാതൊരു പങ്കാളിത്തവും ഉണ്ടായിരുന്നിട്ടില്ല. എന്നിട്ട് പറയുക, ഗോഡ് വില്ലിങ് ഡി ബി ബി ദാറ്റ് മാരേജ് വിൽ ബി സോളനൈസ്ഡ്. ദൈവം എവിടെ വില്ല് ചെയ്തു? ദൈവത്തോട് ആലോചന ചോദിച്ചു. വിവാഹമോചനത്തെ നമ്മൾ പാപമായി കണക്കാക്കുന്നു. ഞാനാണ് ഈ വേർപാടുകാരുടെ ഏറ്റവും കൂടുതൽ വിവാഹമോചനത്തിനെതിരായി പ്രസംഗിച്ചിട്ടുള്ള ആൾ. ഇവിടുത്തെ മിടുക്കന്മാരെ ഒറ്റ സുവിശേഷന്മാരും മിണ്ട് ചില കാര്യം കാശ് കീശയിലേക്ക് കിട്ടുന്ന കുടും പുള്ളികളുടെ ഒക്കെ പല വീടുകളിലും വിവാഹമോചനമുണ്ട്. അപ്പോൾ അവരുടെ ബന്ധക്കാരോട് വിളിച്ച് പറയും, ഈ ഇവനെ പിടിച്ച് എങ്ങും പ്രസംഗിക്കാൻ വിളിക്കരുത്, കാര്യം വായ് തുറന്നാൽ വിവാഹമോചനത്തിൽ പറയുകയാണ്. ഞാൻ ഈ വളരെ ഈ അടുത്ത കാലത്ത് വളരെ സൂക്ഷ്മമായി സ്റ്റഡി ചെയ്തപ്പോൾ, നോട്ട് എവരി മാരേജസ് കണ്ടക്റ്റഡ് ആർ ഇൻ ദ വിൽ ഓഫ് ഗോഡ്. അതായത് എല്ലാ വിവാഹവും ദൈവഹിതപ്രകാരം നടത്തപ്പെട്ടതല്ല. നോട്ട് എവരി മാരേജസ് കണ്ടക്റ്റഡ് ആർ ഹാപ്പൻഡ് ഓർ കണ്ടക്റ്റഡ് അക്കോർഡിംഗ് ടു ദി കൗൺസിൽ ഓഫ് ഗോഡ്. ദൈവത്തിൻ്റെ ആലോചന പ്രകാരം നടന്നതല്ല. ഭ്രാന്ത് പിടിച്ചൊരു പുരുഷനെ നിർമ്മലയായിരുന്ന ഒരു ഒരു പെൺകുട്ടിയുമായി വിവാഹം കഴിക്കാൻ ദൈവം തമ്പുരാൻ ആലോചിക്കുമോ? ശാരീരിക ബന്ധത്തിന്, അതായത് ലൈംഗിക ബന്ധത്തിന് ജന്മനാ തന്നെ ശേഷിയില്ലാത്ത ഒരു യുവസഹോദരൻ്റെ കൂടെ നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയെ കൂട്ടിയോജിപ്പിച്ച് ദൈവം യോജിപ്പിച്ചതാണെന്ന് പറഞ്ഞാൽ, ദൈവം യോജിപ്പിച്ചാണ് നമുക്ക് സമർത്ഥിക്കാൻ സാധിക്കുമോ? ദൈവം അങ്ങനെ ചെയ്യുമോ? ദൈവത്തെ വിളിച്ച് വീണ്ടും ജന്മം പ്രാപിച്ച് സ്നാനപ്പെട്ട് വിശുദ്ധന്മാരുടെ കൂട്ടായ്മയിൽ സജീവമായ ബന്ധത്തിൽ നിലനിൽക്കുന്ന നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയെ ലൈംഗിക ശേഷിയില്ലാത്ത ഷണ്ണതുല്യനായ ഒരു ചെറുപ്പക്കാരനുമായി വിവാഹ മാതാപിതാക്കൾ മറച്ചു വെച്ച് വിവാഹം നടത്തിയ ശേഷം ദൈവം യോജിപ്പിച്ചതാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം സ്വപ്നം കണ്ടിട്ടുണ്ടോ ആ വിവാഹത്തെക്കുറിച്ച്? ദൈവത്തിന് അതിനെക്കുറിച്ച് അറിയാൻ പറ്റും? ദൈവം ആ കാര്യം ചെയ്തിട്ടുമില്ല. ദൈവമല്ല ചെയ്തത്, നിങ്ങളാണ്. ഏതൊക്കെയോ മാനുഷികമായ പരിഗണനകൾ കണക്കാക്കി നിങ്ങൾ ചെയ്തു, എന്നിട്ട് ദൈവം നിങ്ങളെ കല്യാണക്കുറിയിലടിച്ചു. ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം, അത് ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരമാണ്. മനുഷ്യൻ്റെ ഇഷ്ടപ്രകാരം യോജിപ്പിച്ചു. അതിന് ദൈവത്തെ നമ്മൾ പിടിച്ച് ഇടയ്ക്കിട്ടിട്ട് യാതൊരു പ്രയോജനവുമില്ല, കാര്യവുമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാനിപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ഏറ്റവും നൂതനമായിരിക്കുന്ന ആശയം, മനുഷ്യൻ മനുഷ്യൻ്റെ സ്വാർത്ഥപരമായ താല്പര്യങ്ങളും അതുപോലെ തന്നെ അവൻ്റെ സ്വാർത്ഥതയിൽ അവൻ മറച്ചു വെച്ചിട്ടുള്ള യാഥാർത്ഥ്യങ്ങളും വെച്ച് മനുഷ്യൻ ചെയ്ത് കാട്ടിക്കൂട്ടുന്ന പല ബന്ധങ്ങളും ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ദൈവം യോജിപ്പിച്ചതല്ല. വേദോസം പറയുന്നത് ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുന്ന, ദൈവം യോജിപ്പിക്കാത്തതിനെ ദൈവം യോജിപ്പിച്ചാണെന്ന് പറയുന്നുണ്ട്. അത് നമുക്ക് പ്രശ്നമുണ്ട്, എനിക്കൊക്കെ അബദ്ധം പറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ മുഴുവൻ ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷേ ഈ ദിവസങ്ങളിൽ ചില സീരിയസ് ആയ കേസുകൾ ഞാൻ നേരിട്ട് ബന്ധപ്പെട്ട ചില പെൺകുട്ടികളുടെ സങ്കടങ്ങൾ ഞാനും എൻ്റെ വൈഫും കൂടെ നേരിട്ട് എൻ്റെ സ്വന്തം ചെലവിൽ പെട്രോൾ ചിലവാക്കി ചില ആളുകളുടെ സങ്കടങ്ങൾ ഞാൻ കേൾക്കുകയും മനസ്സിലാക്കുകയും ചിലപ്പോൾ എനിക്കൊരു വസ്തുത മനസ്സിലായി. അതായത് പല ഇതുപോലെയുള്ള ക്രമക്കേടുകൾ ഉള്ള ബന്ധങ്ങളെ തമ്മിൽ യോജിപ്പിച്ചതും ദൈവമല്ല. ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുത്. ഞാൻ മനസ്സിലാക്കുന്നത് ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യന് വേർപിരിക്കാൻ ആവശ്യം വരത്തില്ല. കറുതറിയാവോ ദൈവമായി യോജിപ്പിച്ചത്? വിവാഹ ജീവിതത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളോ ഇഷ്ടക്കേടുകളോ ഒക്കെ ഉണ്ടായി എന്ന് വരാൻ കാരണം രണ്ട് വ്യത്യസ്തമായ കൾച്ചറുകളിൽ രണ്ട് മാതാപിതാക്കളാൽ വളർത്തപ്പെടുന്ന രണ്ട് സാംസ്കാരികപ്പെട്ട മുൻധാരണയില്ലാത്ത ഒരു യുവതി യുവാവ് ഒന്നിച്ച് വിവാഹത്തിലേക്ക് വരികയാണ്. വരുമ്പോൾ ഒരു പക്ഷെങ്കിൽ ഒരാളുടെ താല്പര്യത്തിൻ്റെ അത്രയും നോംസിലേക്ക് അടുത്തയാളിന് വരാൻ കഴിഞ്ഞില്ല. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, ആശയ വൈപരീത്യങ്ങൾ ഉണ്ടാകാം, ഇഷ്ടാനിഷ്ടങ്ങൾ ഉണ്ടാവാം, ഇതൊക്കെ സംഭവിക്കാം. അത് മനുഷ്യ സഹജമാണ്. എന്നാൽ ഒരു ഭ്രാന്തനെ, ഒരു ബുദ്ധിഭ്രമമുള്ളവനെ, ഒരു ഒരു മെൻ്റൽ രോഗത്തിന് മരുന്ന് കഴിക്കുന്നവനെ
നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയുമായി വിവാഹം കഴിപ്പിച്ചിട്ട് ഒളിച്ചു വെച്ച് കല്യാണം കഴിപ്പിച്ചിട്ട് ഇത് ദൈവം നടത്തിയതാ കർത്താവ് യോജിപ്പിച്ചതാ എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇവിടെ നമുക്ക് പ്രശ്നമുണ്ടാകുന്നത്. ദൈവം ഒരിക്കലും അങ്ങനെയുള്ള ദോഷങ്ങൾ ചെയ്യുകയില്ല. കാര്യം 1 കൊരിന്ത്യർ 10 അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് ദൈവം ദോഷങ്ങളാൽ നമ്മെ പരീക്ഷിക്കുന്നില്ല എന്നാണ്. ഒരു ദൈവമായി തന്നെ പരീക്ഷയുണ്ടാവാം. ദൈവഹിതപ്രകാരം ഭാര്യാഭർത്താക്കന്മാരായി കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ച യുവതിക്കും യുവാവിനും അവരുടെ കുടുംബജീവിതത്തിൽ വിവിധങ്ങളായ പരീക്ഷകളോ പ്രയാസങ്ങളോ സങ്കടങ്ങളോ ബുദ്ധിമുട്ടുകളോ കഷ്ടതകളോ ഒക്കെ ഉണ്ടാവാം. അതെല്ലാം ദൈവഹിതപ്രകാരമുള്ള അനുഭവങ്ങളാണ്. പക്ഷേ ദൈവം ദോഷങ്ങളാൽ ഒരിക്കലും തൻ്റെ മക്കളെ പരീക്ഷിക്കുകയില്ല, ദോഷത്തിനായി പരീക്ഷിക്കുകയില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ തികഞ്ഞ ഒരു മദ്യപാനിയായിരുന്ന ഒരുത്തൻ, വഷളായി തൻ്റെ ഭാര്യയോട് ഏർപ്പെടുന്ന ഒരുത്തൻ, അവനെ ദൈവം യോജിപ്പിച്ചതാണ് എന്ന് നമ്മൾ സമർത്ഥിക്കാൻ ശ്രമിക്കുമ്പോൾ എനിക്കത് അംഗീകരിക്കാൻ സാധിക്കില്ല. ദൈവവചന പ്രകാരം ഞാൻ ദൈവവചനം നന്നായി വായിക്കുകയും പഠിക്കുകയും ചെയ്തു. എന്നെ അറിയാവുന്ന എല്ലാ വേർപാടുകാർക്കും അറിയാം ദൈവവചനം നന്നായി വായിക്കുന്നത്. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ എൻ്റെ മുമ്പാകെ ഒരു ബുക്ക് പോലും ഇല്ല. അപ്പോൾ ദൈവം യോജിപ്പിക്കാതെ മനുഷ്യൻ യോജിപ്പിച്ചിട്ട് അത് തമ്മിൽ വേർപിരിഞ്ഞാൽ നിങ്ങൾ പറയുകയാണ് ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപെടുത്തരുത്. ലൈംഗിക ശേഷിയില്ലാത്തവനെ മറച്ചു വെച്ച് നല്ലൊരു യുവതിയുടെ വിവാഹം കഴിച്ചിട്ട് ആ പെൺകുട്ടി 4-5 ഇവൻ്റെ കൂടെ സഹിച്ച് നിന്നിട്ടും അവളെ ടോർച്ചർ ചെയ്യുന്ന പുരുഷനെ നമ്മൾ എന്ത് ചെയ്യണം? ദൈവം യോജിപ്പിച്ചതായി സമ്മതിക്കണോ? ദൈവം യോജിപ്പിച്ചതല്ല. മാതാപിതാക്കളുടെയോ അവൻ്റെയോ കുതന്ത്രങ്ങൾ കൊണ്ട് യോജിപ്പിക്കപ്പെട്ടതാണ്. അത് ചതിക്കപ്പെട്ടവളാണ് പെൺകുട്ടി, മനസ്സിലായോ? അവളെ ചതി, അത് ഇവനെ കഞ്ഞി വെച്ചു കൊടുക്കാനും ഇവന് വസ്ത്രവലക്കി കൊടുക്കാനും ഒരു വേലക്കാരുടെ ഉദ്യോഗം ചെയ്യാൻ വേണ്ടി യോജിപ്പിച്ചതാ. അല്ലാതെ അവനവളോടുള്ള ധാർമ്മികമാക്കുന്ന കടപ്പാടുകൾ നിവർത്തിക്കാൻ കഴിവില്ലാത്ത ഇവൻ്റെ കൂടെ വിവാഹം കഴിപ്പിച്ചിട്ട് ദൈവം യോജിപ്പിച്ചതാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കാൻ സാധിക്കുകയില്ല. ഇപ്പൊ ഇന്ന് നടക്കുന്ന അനേക വിവാഹമോചന കേസുകളിൽ ദൈവം യോജിപ്പിക്കാത്ത വേർപെട്ടു പോകുന്നത്, ദൈവം യോജിപ്പിക്കാത്ത വേർപെട്ടു പോകുന്നു. അത് നമ്മൾ എന്ത് ചെയ്യണം? ദൈവം യോജിപ്പിച്ചത് വേർപെടുകയില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യം കർത്താവ് പറഞ്ഞു ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപെടുത്തരുത്. ദൈവം യോജിപ്പിച്ചാൽ നിശ്ചയമായും യോജിക്കാൻ കഴിയുന്നത് മാത്രമേ യോജിക്കുകയുള്ളൂ, അല്ലാത്ത യോജിക്കുകയില്ല. ദൈവം യോജിപ്പിച്ചാൽ ദൈവം യോജിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ വചനപ്രകാരം പരസ്പരം യോജിക്കാൻ യോഗ്യത ഉള്ളതിനെ മാത്രമേ ദൈവം യോജിപ്പിക്കുകയുള്ളൂ, അല്ലാത്തതിനെ ദൈവം ഒരിക്കലും യോജിപ്പിക്കുകയില്ല. അപ്പൊ ദൈവം യോജിപ്പിക്കാത്തതിനെ മനുഷ്യൻ യോജിപ്പിച്ചിട്ട് ദൈവം യോജിപ്പിച്ചാണെന്ന് വ്യാഖ്യാനിക്കുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. വിവാഹമോചനത്തെ ഞാൻ സപ്പോർട്ട് ചെയ്യല്ല, അത് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. കഴിയുമെങ്കിൽ ഒന്നിച്ച് ജീവിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് അറിയാമോ? എത്ര കുടുംബങ്ങൾ ചതിവിലൂടെ ഇങ്ങനെയുള്ള വിവാഹം നടത്തിയിട്ടുണ്ട്. തേരാരോഗങ്ങളുള്ള ആളുകൾ ആ രോഗങ്ങളെ മറച്ചു വെച്ച് പല പെൺകുട്ടികളെയും ചതിച്ചിട്ടുണ്ട്. മദ്യവശീലന്മാരാ പല ആളുകൾ ആ ശീലം മറച്ചു വെച്ചിട്ട് നിർമ്മലരായ ചില പെൺകുട്ടികളെ ചതിച്ചിട്ടുണ്ട്. മാനസികമായി വിഭ്രാന്തിക്ക് ചികിത്സ ചെയ്യുന്ന ചില ആളുകൾ, അവിടെ ആണും പെണ്ണും ഉണ്ട്, രണ്ടും എനിക്കറിയാം. അതായത് ഇങ്ങനെയുള്ള മരുന്ന് കഴിച്ചിട്ട് വിവാഹം കഴിഞ്ഞിട്ട് മരുന്ന് എടുത്തുകൊണ്ട് വീട്ടിൽ ഭർത്തൃ വീട്ടിൽ പോകാൻ താമസിച്ചിട്ട് കഴിക്കാൻ വയ്യാതെ പോയതുകൊണ്ട് ഭ്രാന്ത് ഇളകിയിട്ട് ഭർത്താവ് ആ രാത്രിയിൽ തന്നെ അല്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ മനോനില തെറ്റിയ അവസ്ഥയിലായി പിരിഞ്ഞു പോയിട്ടുള്ള ആളുകളെ എനിക്കറിയാം. അതുകൊണ്ട് ഐ ആം നോട്ട് ജസ്റ്റിഫൈയിങ് ദ വുമൻ ഹെർസെൽഫ്, ബട്ട് ഐ സേ ബോത്ത് ദ പാർട്ടീസ്, ആണായാലും പെണ്ണായാലും ദൈവമക്കൾക്ക് ഉചിതമല്ലാത്തത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഞങ്ങൾ താമസിക്കുന്ന വീടിനടുത്ത് വളരെ ധനാഢ്യനായ ഗുജറാത്തിലെ വളരെ ഉന്നതമായ ഒരു ജോലിയിൽ ഏർപ്പെട്ടൊരു മാർത്തോമാക്കാൻ സുഹൃത്തുണ്ടായിരുന്നു. അദ്ദേഹം എൻ്റെ വീട്ടിൽ കുറേ കാലം വാടകയ്ക്ക് താമസിച്ചാണ്. വാടക മാച്ചില്ല, അദ്ദേഹം ഒരു വലിയ ഉന്നതനായ മനുഷ്യനാണ്. അദ്ദേഹം 5-8 വീട്ടിൽ താമസിച്ചു. അദ്ദേഹത്തിൻ്റെ 2 ആൺമക്കളും ഒരു മകളും. മകൾ വളരെ ഉന്നത വിദ്യാഭ്യാസമുള്ള ആളാണ്, പക്ഷേ ഫിസിക്കലി ഹാൻഡിക്യാപ്പാണ്. അവളുടെ കൈയൊക്കെ ഇങ്ങനെ ചുരുണ്ടിരിക്കുന്ന ഒരു പ്രത്യേകമായ അസുഖം കൊണ്ട് ഭാരപ്പെടുത്ത പെൺകുട്ടിയാണ്. പക്ഷേ നല്ല സൽസ്വഭാവിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ചാർട്ടേഡ് അക്കൗണ്ടാണ്. ഈ ചാർട്ടേഡ് അക്കൗണ്ടിൻ്റെ ആയിരുന്ന മകൻ്റെ വിവാഹത്തിന് വേണ്ടി വളരെ ഉന്നതമായ സ്ഥാനത്തുനിന്ന് വിവാഹാരണം വന്നു കഴിഞ്ഞപ്പോൾ ഈ ബോയിയെ കാണാൻ വന്ന അവൻ്റെ
ഭാര്യയാകുമ്പോൾ പെൺകുട്ടിയുടെ മാതാപിതാക്കളും ബന്ധപ്പെട്ടുമായ ആളുകളെ ബോയിയെ കണ്ട് സംസാരിക്കുന്നതിന് മുമ്പ് സോറി നെറ്റിന്റെ ഇന്റർപ്ഷൻ ഉണ്ടായതാണ് അതിനു മുമ്പ് ഈ മാതാപിതാക്കൾ ഈ വന്ന ആളുകളെ വിളിച്ചുകൊണ്ട് അവരുടെ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് പറഞ്ഞു ഇതെൻ്റെ മൂത്ത മോളാണ് മാർത്തമക്കാരാ അവൾ ഫിസിക്കലി ഇങ്ങനെയാണ് ഈ മോളെ നിങ്ങൾ ആരോഗ്യ തടകാത്രായ രണ്ട് ആൺമക്കളാണ് ഇവൾക്ക് ഇങ്ങനത്തെ പ്രയാസം ഉണ്ടായിട്ടുണ്ട് ഈ മോളെ നിങ്ങൾ കണ്ട ശേഷമേ എൻ്റെ മോളെ കാണാവൂ എന്നിട്ട് നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ മാത്രമേ ഈ വിവാഹം നടത്താവൂ എന്ന് പറഞ്ഞു അവർ കണ്ടു ഞാനിതിൻ്റെ സാക്ഷിയാണ് എൻ്റെ അയൽവക്കാരാണ് ആ വിവാഹം നടന്നു അവർ സന്തോഷമായി ഗൾഫ് രാജ്യങ്ങളിൽ ഒരു സ്ഥലത്ത് കഴിയുന്നു ഒരു മാർത്തോമാക്കാരൻ സഹോദരൻ ഒരു പിതാവ് ശരീരത്തിൽ ബലഹീനയായ തൻ്റെ മകളുടെ ശാരീരിക അവസ്ഥയെ അദ്ദേഹത്തിൻ്റെ ഇളയ മകൻ്റെ വിവാഹത്തിന് വേണ്ടി വന്ന പെൺകുട്ടിയുടെ വീട്ടിലെ ആളുകളോട് എൻ്റെ മോളെ കാണണം കാരണം ഈ വിവാഹം കഴിഞ്ഞ ശേഷം ഇങ്ങനെ പിന്നീട് അവരാദ്യം പറയാൻ പാടില്ല അവരാദ്യം പറയാൻ പാടില്ല ഞാൻ കാണിച്ചു ആ വിവാഹം നമ്മളൊക്കെ ദൈവത്തിൻ്റെ വലതു ഭാഗത്തിരിക്കുന്നവരും നമ്മൾ മാത്രം വേദപുസ്തകം പൂർണ്ണമായി വിശ്വസിക്കുന്നവരും അതുപോലെ പാലിക്കുന്നവരും ഉപദേശത്തിൽ ഉത്കൃഷ്ടരും ഭൂമിയിൽ മറ്റെല്ലാവരുടെയും ഉപദേശം തെറ്റാന്ന് പ്രഖ്യാപിക്കുന്നവരും ഞങ്ങൾ മാത്രം ദൈവത്തിൻ്റെ സിംഹാസനം വലതു ഭാഗത്തിരിക്കുന്നവരും എന്ന് അവകാശപ്പെടുന്ന ആളുകളാണ് അതൊക്കെ പോകട്ടെ അവകാശവാദം പോകട്ടെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കും എനിക്കും പറയാനുണ്ട് അതിലേക്കൊന്നും ഞാനിപ്പോൾ പ്രവേശിക്കുന്നില്ല നമുക്ക് നമ്മുടെ കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് സത്യം തുറന്നു പറഞ്ഞ് വിവാഹങ്ങൾ നടത്താൻ സാധിക്കുന്നില്ല എങ്കിൽ ഞാൻ ചോദിക്കുന്നു നമ്മളെക്കാൾ മെച്ചമല്ലേ നമ്മൾ തെറ്റുകാരല്ലെങ്കിൽ വചനം അനുസരിക്കാത്തതെന്ന് മുദ്ര കുത്തുന്ന എപ്പിസ്കോപ്പൽ സഭകളിലെ ആളുകൾ കാര്യം അവർ പറയുന്നു എൻ്റെ മോളെ ശാരീരിക വൈകല്യമുള്ള മോളെ കണ്ട ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങളുടെ മകനുമായി നിങ്ങളുടെ മകളുടെ വിവാഹം ആലോചിക്കാവൂ റോമാലയത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നതാണ് ന്യായപ്രമാണത്തിലുള്ളത് സ്വഭാവത്താൽ യഹൂദന്മാരായവർ പ്രവർത്തിക്കുന്നില്ല അപ്പോൾ ജാതികളായ ആളുകൾ നീങ്ങുന്നു അവർ ന്യായപ്രമാണം ഇല്ലാത്തവരാകുന്നു ന്യായപ്രമാണം ഇല്ലാതിരിക്കുമ്പോൾ തന്നെ ന്യായപ്രമാണത്തിലുള്ളത് അവർ തങ്ങളുടെ ജീവിതത്തിൽ കൂടെ പ്രവർത്തിക്കുമ്പോൾ അത് അവർക്ക് ഒരു ന്യായപ്രമാണം ആകുന്നു മനസ്സിലായോ ആരാ സാക്ഷാൽ വേർപാടുകാരൻ ബ്രദറൻ സമുദായത്തിൻ്റെ അംഗങ്ങളല്ല അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നത് ബ്രദറൻ സമുദായത്തിൽ മെമ്പർഷിപ്പുള്ള ആളുകൾ ബ്രദറുകാർ വേർപാടുകാരെന്നാണെന്ന് നമ്മൾ വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നു വേർപാടിൻ്റെ അനുഭവമുള്ള ധാരാളം ആളുകൾ വിവിധ സ്വഭാവങ്ങളുണ്ട് ഹൃദയപൂർവ്വം സത്യം സംസാരിക്കുന്ന ആളുകൾ തങ്ങളുടെ മക്കളെ ചതിച്ച് വിവാഹം കഴിക്കാത്തവർ മറ്റുള്ള ആളുകളെ വഞ്ചിക്കാത്തവർ നേരെ ചൊവ്വേ കാര്യങ്ങൾ തുറന്നു പറയുന്നവർ അങ്ങനെ ധാരാളം ആളുകൾ എല്ലാ വിഭാഗങ്ങളിലുമുണ്ട് പത്തോ നാൽപ്പതിനായിരം ആളുകൾ ലോകവ്യാപകമായി ചെയ്ത് കിടക്കുന്ന നമ്മൾ മാത്രമല്ല ദൈവമക്കൾ അതാദ്യം മനസ്സിലാക്കണം അതിലൊരു വിശാലത എനിക്ക് നിങ്ങളുടെയും ഹൃദയത്തിനുണ്ടാകണം ഞാൻ വളരെ ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല ഈ വീഡിയോ വേർപെട്ട വിശ്വാസികൾ പെന്തക്കോസുകാർ ഒട്ടും മോശമല്ല പെന്തക്കോസുകാരുടെയും ബ്രദറുകാരുടെയും ഒക്കെ ഇടയിൽ കഴിഞ്ഞ 40-ഓ 45-ഓ വർഷങ്ങൾക്കുള്ളിൽ ചതിവിലൂടെ നടത്തപ്പെട്ട വിവാഹങ്ങൾ കൂടെ ചതിക്കപ്പെട്ട നിരാലംബരായി തീർന്ന ധാരാളം പെൺകുട്ടികളും പല യുവാക്കന്മാരുമുണ്ട് ഇതിൻ്റെ എല്ലാ ഉത്തരവാദികൾ അവരുടെ മാതാപിതാക്കളാണ് സഭക്കാരെയൊന്നും കുറ്റം പറയേണ്ട കാര്യം സഭക്കാരൊന്നും ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ചെറു പക്ഷേ കൂടുതലായിട്ട് അറിഞ്ഞു എന്ന് വരികയല്ല വിവാഹത്തിന് ക്ഷണിക്കാൻ വേണ്ടിയോ ഹോള് ബുക്ക് ചെയ്യാൻ ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ നടത്തി തരണമെന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലുമ്പോഴോ ഒക്കെ ആയിരിക്കാം സഭയിലുള്ള ആളുകളൊക്കെ ഇതൊക്കെ അറിയുന്നത് മാതാപിതാക്കൾ സത്യം തുറന്നു പറയാതെ ചതിവിലൂടെ എന്ത് ചെയ്യുന്നു തങ്ങളുടെ മക്കളെ എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു കാര്യമുണ്ട് മനോവിഭ്രാന്തിയും മദ്യപശീലവുമുള്ള ഒരു യുവ സഹോദരനെ അവരുടെ മാതാപിതാക്കൾക്ക് വ്യക്തമായി ഈ കാര്യങ്ങൾ അറിയാമായിട്ടും പക്ഷേ ഒരു പാവം പിടിച്ച പെൺകുട്ടിയെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു കഴിഞ്ഞാൽ ആ അവൻ നേരെയോവേ ആയിക്കൊള്ളും എന്ന് വെച്ച് ഒരു നിർമ്മലയായ പെൺകുട്ടിയെയും കൊണ്ട് നല്ല വിദ്യാഭ്യാസമുള്ള പെൺകുട്ടിയെയും കൊണ്ട് വിവാഹം കഴിച്ച് അവളുടെ വിവാഹ ജീവിതവും കുടുംബജീവിതവും താറുമാറായ സംഭവം എനിക്കറിയാം നിങ്ങൾക്കും പലതും അറിയാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു പ്രിയപ്പെട്ടവരെ നമ്മൾ വിശ്വാസികളാണ് നിങ്ങളുടെ മകനെ വിവാഹം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുകയില്ല പക്ഷേ നിങ്ങളുടെ മകൻ വിവാഹം കഴിച്ച് നിരാലംബയായ നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയെ ചതിച്ച് അവളുടെ ജീവിതത്തെ ഇല്ലായ്മ ചെയ്ത് കഴിഞ്ഞാൽ
അതിന്റെ ശാപവും കൂടെ നിങ്ങളുടെ നിറകമേൽ വരാൻ നിങ്ങൾ എന്ത് ചെയ്യരുത്? സത്യം മറച്ചു വെച്ച് പാവം പൊടിച്ച് പിള്ളേരെ കളിപ്പിക്കരുത്, ചതിക്കരുത്. ദൈവം അത് ക്ഷമിക്കുകയില്ല. നിങ്ങളുടെ മകൾക്ക് ആ നിലയിൽ ഒരു മാനസിക വിഭ്രാന്തിയോ അല്ലെങ്കിൽ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയാത്ത ഒരു രോഗമോ ഉണ്ടായിട്ട് അല്ലെങ്കിൽ സ്വഭാവദൂഷ്യമുണ്ടായിട്ട് ആ കാര്യം നിങ്ങൾക്ക് വ്യക്തമായി അറിയാമായിരിക്കെ നിങ്ങൾ ആ കാര്യം മറച്ചു വെച്ചിട്ട് ഒരു നിഷ്കളങ്കനായ യുവസഹോദരന്റെ മുതുകത്ത് അവളെ ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ശാപം നിന്റെ ഗ്രഹത്തെ വിട്ടു മാറുകയില്ല എന്നാണ് ദൈവവചനം പറയുന്നത്. ചതിവ്, വഞ്ചന, ഇത് ദൈവമക്കൾക്ക് ഭൂഷണമല്ല. നിങ്ങളുടെ വാക്കുകൾ ഉവ ഉവയെന്ന് ഇല്ല ഇല്ല എന്നും ആയിരിക്കട്ടെ. നമ്മുടെ കർത്താവ് പറഞ്ഞു നിങ്ങളുടെ വാക്കുകൾ ഉവ ഉവയെന്ന് തന്നെ ആയിരിക്കട്ടെ. നിങ്ങൾക്കുള്ള സാഹചര്യം ഇതാണ്, ആ സാഹചര്യം ഇന്ന പോലെയാണ്. തുറന്നു പറയാൻ സാധിക്കണം. തുറന്നു പറഞ്ഞിട്ട് എൻ്റെ സ്ഥിതി ഇങ്ങനെ, എൻ്റെ മകൻ്റെ സ്ഥിതി ഇങ്ങനെ, എൻ്റെ മകളുടെ സ്ഥിതി ഇങ്ങനെ, ആസ് ഈസ് വേർ ഈസ് കണ്ടീഷൻ. നമ്മൾ ഈ ഫോറസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റെയും ഗവൺമെൻറ്റിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റെയും ചില വാഹനങ്ങൾ പബ്ലിക് ഓപ്ഷന് വേണ്ടി സാധാരണയായി പി ഡബ്ല്യു ഡി ഈ സെക്ടറിൽ പരസ്യം ചെയ്യാറുണ്ട്. അപ്പോൾ ആ പരസ്യം പരസ്യങ്ങളെങ്കിലും ആസീസ് വേരീസ് കണ്ടീഷൻ, അതായത് നിലവിലുള്ള കണ്ടീഷനിൽ അവ ഓപ്ഷൻ ചെയ്യുന്നതാണ്. നിങ്ങൾ പറയണം എൻ്റെ മകൻ്റെ കണ്ടീഷൻ ഇങ്ങനെയാണ്, എൻ്റെ മകളുടെ കണ്ടീഷൻ ഇങ്ങനെയാണ്. ഈ കണ്ടീഷൻ നിങ്ങൾക്ക് തൃപ്തികരമാണെങ്കിൽ എന്ത് ചെയ്യണം? ഈ വിവാഹബന്ധത്തിലേക്ക് പ്രവേശിക്കാം എന്ന് സത്യസന്ധമായി പറയണം. അങ്ങനെ പറയാതെ നടന്നിട്ടുള്ള അനേക ഭവനങ്ങളിലും നെടുവീർപ്പും സങ്കടവും കണ്ണുനീരും പിന്നെ കയ്യാങ്കളിയും ആയി കിടക്കുകയാണ്. ഇങ്ങനെയുള്ള മാനസിക വിഭ്രാന്തിയും മദ്യപശീലവും ഡ്രഗ് അഡിക്ഷനും ഒക്കെയുള്ള യുവാക്കന്മാരെ, നിഷ്കളങ്കരായ യുവതികളെ വിവാഹം കഴിച്ചിട്ട് അവരെ ഗ്രഹപീഡനം ചെയ്ത് മാനസികമായി പീഡിപ്പിച്ച് ദേഹപരമായി ഉപദ്രവിച്ച് കഷ്ടപ്പെടുത്തുന്ന പല ഭവനങ്ങളുമുണ്ട്. എന്നിട്ടും ഈ മാതാപിതാക്കൾ അവർ കൂട്ടു നീക്കും, അവൾ കൊള്ളതാത്തൊരാളെന്ന് പറയും. ഓർത്തു കൊള്ളുക, ഒരു നാളിൽ കർത്താവിൻ്റെ സന്നിധി നിൽക്കേണ്ടവരാ. ദൈവം നിങ്ങളുടെ ദൈവസ്ഥാനത്ത് നിങ്ങൾ നിൽക്കേണ്ടി വരും. മനുഷ്യൻ ചെയ്യുന്ന സകല അനീതിക്കും കർത്താവിൻ്റെ സ്ഥാനത്ത് കണക്കൊടുക്കേണ്ടായി വരും. രക്ഷപ്പെടുവാൻ നിങ്ങൾക്കും എനിക്കും സാധിക്കുകയില്ല. നമ്മളുടെ വാക്കുകൾ ഉവ ഉവ ഇല്ല ഇല്ല എന്നായിരിക്കട്ടെ. സത്യം സത്യമായി പറയാൻ, പ്രത്യേകിച്ച് വൈവാഹിക ബന്ധങ്ങൾക്ക് ഉള്ള കാര്യം ഉള്ളതുപോലെ തുറന്നു പറഞ്ഞ് വിവാഹം നടത്താൻ. ഇനി ഒരു വിവാഹം നിങ്ങൾ ആലോചിച്ചു, സത്യം തുറന്നു പറഞ്ഞാൽ ഒരു പക്ഷേ അത് നടക്കുകയില്ല എന്നിങ്ങനെ തോന്നുന്നു. നിങ്ങൾക്കായി നിയമിക്കപ്പെട്ട വിവാഹം നടന്നാൽ മതി. നിങ്ങൾ ദയവായി എന്ത് ചെയ്യരുത്? നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളുടെ ഭാവിയെയും അവരുടെ ജീവിതത്തെയും നശിപ്പിക്കരുത്. ദൈവം അങ്ങനെയാണ് പറയുന്നത്. നിങ്ങൾ സത്യസന്ധരായിരിക്കണം, പരമാർത്ഥമുള്ളവരായിരിക്കണം, നീതിബോധമുള്ളവരായിരിക്കണം, ദൈവസ്ഥാനത്ത് വിശ്വസ്തരായിരിക്കണം. ഒരു തലമുറയുടെ ഭാവിയുടെ ഭാഗതയും കെട്ടിപ്പടുക്കാനുള്ള അടിസ്ഥാനമാണ് നിങ്ങളുടെ മക്കളുടെ വിവാഹം. പ്രിയപ്പെട്ടവരെ, നിങ്ങളത് ചെയ്യുന്നില്ല എങ്കിൽ, അതായത് നിങ്ങൾ ആ നോംസ് പാലിക്കുന്നില്ല എങ്കിൽ, അവിശ്വാസികളെക്കാൾ വഞ്ചകരാണ് വിശ്വാസി എന്ന് നാമം ധരിച്ച നിങ്ങൾ. നിങ്ങളത് മനസ്സിലാക്കണം, അത് ചെയ്യണം. ദൈവം പറയുന്നത് നിങ്ങളുടെ പരമാർത്ഥ ചിത്തതയുള്ളവരായിരിക്കീൻ എന്നാണ്. സ്നേഹത്തിൽ സത്യം സംസാരിക്കുന്നവരായിരിക്കീൻ എന്നാണ്. സ്നേഹത്തിൽ സത്യം സംസാരിക്കുന്നവരും സുബോധശീലരും ആരെയും ചതിക്കാത്തവരും വഞ്ചിക്കാത്തവരും ദൈവം ഞങ്ങൾക്ക് തരുന്നത് മതി എന്ന് സമൂഹത്തോട് പറയാൻ കഴിയുന്ന മനസാക്ഷിയുള്ളവരുമായി, നിർമ്മല മനസാക്ഷിയുള്ളവരുമായി ഞാൻ നിങ്ങളും ഇരിക്കണം. ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം ഈ കൊടുഞ്ചതിയെല്ലാം ചെയ്തേച്ചും യാതൊരു പുളിപ്പും കൂടാതെ പോയി തിരുവത്താഴും കഴിക്കും, വേണ്ടി വന്നാൽ പ്രസംഗിക്കുകയും ചെയ്യും. വളരെ തെറ്റായ കാര്യമാണ്, വളരെ ഗുരുതരമായ പിശകാണ്, വളരെ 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 അധർമ്മമാണ്. ദൈവമക്കൾ പേര് പറയും പോലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണത്. ദൈവവചനം വളരെ വ്യക്തമായി അത് പറയുന്നു. ശുശ്രൂഷകന്മാരെ, നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയണം. എന്നോട് ആരെങ്കിലും ഞങ്ങളുടെ ദേശത്തുള്ള വിവാഹത്തെ സംബന്ധിച്ച് വിളിച്ചു ചോദിച്ചാൽ ഞാൻ വിവാഹം തെളിയിക്കുകയോ ആ വിവാഹത്തിനെതിരായി പറയുകയോ ചെയ്യാറില്ല. എന്നാൽ ഞാൻ എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയും. ഉദാഹരണം, മദ്യം കഴിക്കുന്നൊരു ശീലമുള്ള പയ്യനാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാളെക്കുറിച്ച് എന്നോട് ചോദിക്കുന്നെങ്കിൽ ഞാൻ പറയും, എൻ്റെ അറിവിൽ ആ പയ്യൻ അല്പം മദ്യമൊക്കെ കഴിക്കുന്നയാളാണ്. എന്നാൽ നിങ്ങൾക്കത് സമ്മതമാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്കത് എതിരല്ലെങ്കിൽ നടത്തി കൊടുക്കുന്നൊരു പ്രശ്നവുമില്ല. പക്ഷേ അവൻ മദ്യം കഴിക്കുന്നവനാണെന്ന് എനിക്ക് വ്യക്തമായി അറിയുകയും അതേസമയത്ത് എന്നോട് നിരപരാധിയായി ഒരു പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ചോദിക്കുകയും ചെയ്താൽ, അയ്യോ പരമ നല്ല ചക്കര പയ്യനാ, അവനിതൊന്നും ചെയ്യുകയില്ല എന്ന് ഞാനൊരിക്കലും പറയുകയില്ല. അങ്ങനെയുള്ളവർ ദൈവം ഇതൊരു കാര്യം ചെയ്യണം,
ഈവ കാര്യങ്ങളെ കുറിച്ച് അഭിപ്രായം ചോദിക്കരുത്. എന്നോട് ചോദിച്ചാൽ ഉള്ള കാര്യം മാത്രമേ ഞാൻ പറയുള്ളൂ. മദ്യപനാണെങ്കിൽ മദ്യപനാണെന്ന് ഞാൻ പറയും, ആഭാസനാണെങ്കിൽ ആഭാസനാണെന്ന് ഞാൻ പറയും, ദ്രോഹിയാണെങ്കിൽ ദ്രോഹിയാണെന്ന് ഞാൻ പറയും, കൊള്ളാത്തവനാണെങ്കിൽ കൊള്ളാത്തവനാണെന്ന് ഞാൻ പറയും. അല്ലെങ്കിൽ എന്നോട് അഭിപ്രായം ചോദിക്കരുത്. എന്നോട് ചോദിച്ചാൽ ഇങ്ങനെ പറയുള്ളൂ. എന്നാലും ഒരു യോഗ്യമായ സ്വഭാവമുള്ള ഒരാളെ മദ്യപനാണെന്ന് ഞാൻ പറയുകയില്ല. ഒരിക്കലും എനിക്കറിയാവുന്ന ഞങ്ങളുടെ സ്ഥലത്തല്ല, വളരെ വൈഡ് സ്പെക്ട്രം എനിക്കറിയാവുന്ന ഒരു വിവാഹത്തോട് ബന്ധത്തിൽ മാതാപിതാക്കളെ വിവാഹം ആലോചിച്ചു. രണ്ട് വീട്ടിലും ആലോചിച്ച്, രണ്ട് വീട്ടിൽ വെച്ച് കാശുള്ള പാർട്ടികളാണ്, ആലോചിച്ച് വാക്കും കൊടുത്തു. പയ്യനെക്കുറിച്ച് എനിക്ക് വളരെ നന്നായിട്ട് അറിയാം. എന്നിട്ട് കല്യാണം ഉറയ്ക്കാനും ഡേറ്റ് തീരുമാനിച്ചു, നടത്താനും തീരുമാനിച്ചു. എന്നിട്ട് എന്നോട് ചോദിച്ചു, എങ്ങനെയുണ്ട് പയ്യൻ? ഞാൻ ചോദിച്ചു, എവിടെ വരെയായി? അത് ഞങ്ങൾ ഉറയ്ക്കാനും നടത്താനും തീരുമാനിച്ചു. ഞാൻ പറഞ്ഞു, ലെറ്റ് ഇറ്റ് ബി ഡൺ, അത് നടക്കട്ടെ. കാരണം അറിയാമോ, ഞാൻ അവിടെ ചെന്ന് ആ ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും, ഞങ്ങളുടെ മോൻ്റെ കല്യാണം ഈ ഉപദേശി തല്ലിച്ചു എന്ന് പറയും. പിന്നെ എനിക്ക് വഴി ഇറങ്ങി നടക്കാൻ വയ്യാത്ത സ്ഥിതിയാവും. അപ്പം ഞങ്ങളുടെ മകൻ്റെ കല്യാണം അല്ലെ മകളുടെ കല്യാണം ഈ ഉപദേശി തല്ലിച്ചു. അപ്പം ഇവിടെയുള്ള വേർപാടുകാർക്കെന്ന് പറഞ്ഞാൽ എല്ലാം അങ്ങ് കരിമ്പേ തേമ്പച്ച പോലെ ഉപ്പാപ്പൻ്റെ ഉമ്മാമയെ ചിന്നമ്മയുടെ ഉപ്പാപ്പൻ്റെ ഉപ്പാപ്പം കെട്ടി, ഇങ്ങനെ ഉമ്മാമ കെട്ടി, അനിയത്തിയെ വേറൊത്ത് കെട്ടിച്ചു, ചേട്ടത്തിയെ വേറൊത്ത് കെട്ടിച്ചു, കൊച്ചമ്മയെ മറ്റൊരിടത്ത് വിവാഹം കഴിപ്പിച്ചു, ഉപ്പാപ്പൻ വേറൊത്ത് കെട്ടി, ഇങ്ങനെ കരിമ്പേ തേമ്പച്ച പോലെ മുഴുവൻ കിടക്കുകയാണ്. കൊടുക്കുക അവർ പറഞ്ഞു വരുത്തും കണ്ട, ഇയാളൊരു ഭക്ഷണനായ മോശക്കാരനായ ഉപദേശിയാണ്, ഞങ്ങളുടെ കൊച്ചിൻ്റെ കല്യാണം തല്ലിച്ചവനാണെന്ന് പറയും. ഞാൻ പറഞ്ഞു, നടക്കട്ടെ എന്ന് പറഞ്ഞു. നടന്നു. നടന്ന് കൃത്യം ഒരു വർഷം കഴിയുമ്പോൾ കുഴ തെറ്റി. കുഴ തെറ്റി കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വന്നു, ബ്രദറെ ഈ കാര്യങ്ങളൊക്കെ അറിയാമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ ചോദിച്ചു, നിങ്ങൾ വിവാഹം നടത്താനും വിവാഹം ഉറയ്ക്കാനും സകലവും തീരുമാനിച്ച ശേഷം നിങ്ങൾ വന്ന് എന്നോട് ഈ വിവാഹത്തെക്കുറിച്ച് ചോദിച്ചാൽ ഞാൻ നിങ്ങളോട് എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയും ഞങ്ങളുടെ മോളെ ഒരു നല്ല സ്ഥലത്ത് കെട്ടിക്കുന്നതിൽ നിങ്ങൾക്കുള്ള അസൂയ കൊണ്ട് നിങ്ങൾ ചെയ്തതാണ്, നിങ്ങൾക്കുള്ള അസൂയ കൊണ്ട് നിങ്ങൾ ചെയ്തതാണ് പറഞ്ഞാണ്. അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ എന്ന് പറയും, നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തുമായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, നിങ്ങൾക്ക് ആ കാര്യത്തെക്കുറിച്ച് വസ്തുനിഷ്ഠമായി അറിയണമായിരുന്നെങ്കിൽ വിവാഹത്തിന് വാക്ക് കൊടുത്ത ശേഷമല്ല, ഉറയ്ക്കാൻ ഡേറ്റ് തീരുമാനിച്ച ശേഷമല്ല, നിങ്ങൾ വാസ്തവത്തിൽ ദൈവസ്നേഹമുള്ള ആളാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് അതിനു മുമ്പ് എന്നോടോ സഭയിലെ ബന്ധപ്പെട്ട മൂപ്പന്മാരോടോ ചോദിക്കണമായിരുന്നു. ഞാൻ എൻ്റെ സ്റ്റാൻഡ് സൂക്ഷിച്ചു. നിങ്ങളെന്ത് ചെയ്യണമെന്നറിയാമോ, ഞാൻ ഒരു കാര്യം പറയാം, വേർപെട്ട ദൈവജനത്തിൻ്റെ, അതായത് ബന്ധക്കോസുകാരുടെയും വേർപാടുകാരുടെയും ബാപ്റ്റിസ്റ്റുകാരുടെയും എല്ലാവരുടെയും കാര്യമല്ല, ചതിക്കുന്നവരുടെ കാര്യം, കഴിയുമെങ്കിൽ ഈ പിള്ളേരുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് പോലും ഒറിജിനലാണോ എന്ന് സൂക്ഷ്മമായി പരിശോധിച്ച ശേഷമേ ഒരു വിവാഹം നടത്താവൂ. കാര്യം കോഴിക്കോട്ട് നിന്നും ബാംഗ്ലൂരിൽ നിന്നും മൈസൂരിൽ നിന്നും മണിപ്പൂരിൽ നിന്നും കാശ് കൊടുത്ത് വാങ്ങിച്ച് ഡിഗ്രിയും കൊണ്ട് ജോലിയിൽ പ്രവേശിച്ച് പ്ലസ് ടു പാസ്സാകാത്തവൻ ബി ടെക്കുകാരനാണെന്ന് പറഞ്ഞ് നടത്തിയ കല്യാണം വരെ വിശ്വാസിയുടെയിലുണ്ട്. അത് മനസ്സിലാക്കണം. അവൻ കാശ് കൊടുത്ത് വാങ്ങിച്ച 25,000 30,000 കൊടുത്ത്, എന്നിട്ട് അവനെ ബി ടെക്കുകാരനാണെന്ന് പറഞ്ഞ കല്യാണം വരെയുണ്ട്. അത് കഴിയുമെങ്കിൽ ഒരല്പം അപമാനം സഹിച്ചാലും വേണ്ടിയില്ല, ഇവൻ്റെ സർട്ടിഫിക്കറ്റും ഡിഗ്രിയും ഒറിജിനലാണോ എന്ന് കൃത്യമായി സൂക്ഷ്മ പരിശോധന ചെയ്തേച്ച് വിവാഹം നടത്തി കൊടുത്താൽ അല്പമായ വിഷമം ഉണ്ടാവുമെങ്കിലും പിന്നീട് ആ മാനസ അനുതാപമില്ലാത്ത മാനസാന്തരം രക്ഷയ്ക്കായി ഉളവാക്കുന്ന പൗലോസ് കൊരിന്ത്യരോട് പറഞ്ഞ പോലെ പിന്നീട് വിഷമിക്കാൻ ആവശ്യമില്ലാത്തൊരു ബന്ധം സ്ഥിരപ്പെടുത്താൻ സാധിക്കും. ഞാൻ എൻ്റെ വാക്കോട് നിർത്തുന്നു. വിശ്വാസികൾ വൈവാഹിക ബന്ധങ്ങളിൽ പരമാർത്ഥചിത്തരും സത്യസന്ധരും വിശ്വസ്തരും നീതിബോധമുള്ളവരും ദൈവം ഇതൊക്കെ നിമിത്തം നമ്മെ ന്യായം വിധിക്കുന്ന ഒരു ദിവസമുണ്ട് എന്ന് സൂക്ഷ്മമായി അറിഞ്ഞും സ്വബോധത്തോടും വിവേകത്തോടും ദൈവകൃപയോടും കൂടെ തങ്ങളുടെ മക്കളുടെയും ആൺമക്കളുടെയും പെൺമക്കളുടെയും വിവാഹ ബന്ധങ്ങൾ ഏർപ്പെടുവാൻ സ്വർഗത്തിലെ ദൈവം പരിജ്ഞാനം കൊണ്ട് നിങ്ങളേവരെയും നിറയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം ഈ വാക്കിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ സുവിശേഷകൻ ടൈറ്റസ് ഫ്രം ഇടയാറുമുള്ള.